ബിഗ് ബോസ് ലാലേട്ടൻ പറയുന്നത് പോലെ തന്നെ പ്രവചനാതീതമാണ്. നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത തീരുമാനങ്ങളാണ് ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്നും എടുക്കാറ്. അങ്ങനെയുള്ള ഒരു തീരുമാനമാണ് ഇന്ന് നടന്ന എവിക്ഷൻ. വിഷ്ണു ബിഗ് ബോസ് ഹൗസിൽ നിന്നും അങ്ങനെ ഒഫീഷ്യലി എവിക്ട് തോന്നുന്നില്ല. ഒട്ടും ഡിസേർവിംഗ് ആയിട്ടുള്ള മത്സരാർത്ഥികൾ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. എന്നാൽ ടോപ്പ് 5 വരെ സാധ്യതയുണ്ടായിരുന്ന വിഷ്ണു എന്ന മത്സരാർത്ഥി ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പടിയിറങ്ങിയത് എന്തു കാരണത്താലെന്നുള്ളതിന് ഒരു ഉത്തരവും പറയാനില്ല. വിഷ്ണു പല ടാസ്കുകളിലും ഗെയിം ചേഞ്ച് കൊണ്ടുവരുന്ന ഒരു വ്യക്തിയാണ്. കറക്കു കമ്പനി എന്ന ടാസ്കിൽ വളരെ വലിയൊരു ഇമ്പാക്റ്റ് ചെയ്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപക്ഷെ ചിലപ്പോൾ ഇതായിരിക്കാം വിഷ്ണുവിനെ പ്രേക്ഷകരുടെ വോട്ട് കുറയാനുള്ള ഒരു കാരണമായത്. എന്നാൽ വിഷ്ണുവിനേക്കാൾ ജനപ്രീതി കുറഞ്ഞ പല മത്സരാർത്ഥികളും ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിഷ്ണു എന്ന ഗെയിമറിനേക്കാൾ മോശം പ്രകടനം കാഴ്ചവെക്കുന്ന പലരും ഇപ്പോഴും ബിഗ് ബോസിൽ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ടോപ്പ് 5 വരാൻ സാധ്യതയുണ്ടായിരുന്ന വിഷ്ണു ജോഷി എന്ന ഈ മത്സരാർത്ഥി ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റഡ് ആയതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ചെയ്യണം. വിഷ്ണുവിൻ്റെ എവിക്ഷൻ ഫെയർ ആണോ അൺഫെയർ ആണോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വിഷ്ണു എന്ന മത്സരാർത്ഥിക്ക് അദ്ദേഹം ആഗ്രഹിച്ചിരുന്ന പോലെയുള്ള ഭാവി ജീവിതം കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.